നമസ്കാരം, എല്ലാവർക്കും സമയം മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ അജന്യ. തണുപ്പ് കാലമൊക്കെ വന്നു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ പുറകെയായിട്ട് പനി, ചുമ, തുമ്മൽ, കഫക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങളും വന്നു തുടങ്ങും. വലിയ ആളുകളെ സംബന്ധിച്ച് ചികിത്സിച്ച് ഇതൊക്കെ ഭേദമാക്കുക എന്ന് പറയുന്നത് അത്ര വലിയ പ്രശ്നമൊന്നും ആയിരിക്കില്ല. എന്നാൽ കൊച്ചു കുട്ടികളെ സംബന്ധിച്ച് ഈ അസുഖങ്ങളൊക്കെ ചികിത്സിച്ചു ഭേദമാക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് അവർ മരുന്നൊന്നും കഴിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കാത്ത ഒരു സിറ്റുവേഷനിൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഈ പ്രശ്നങ്ങൾക്കൊക്കെ ചെറിയ രീതിയിൽ ഒരു പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു ഒറ്റമൂലിയുമായിട്ടാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തയ്യാറാക്കുക എന്ന് നമുക്ക് നോക്കാം. കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഒറ്റമൂലി തയ്യാറാക്കാൻ എന്തൊക്കെ ചേരുവകളാണ് വേണ്ടതെന്ന് നോക്കാം. പ്രധാനമായിട്ട് വേണ്ടത് പനിക്കൂർക്കയിലയാണ്. ആയുർവേദ മരുന്നുകൾക്കായി ഇത് ഉപയോഗിക്കാറുണ്ട്. കുട്ടികൾക്കുണ്ടാകുന്ന പനി, ചുമ, കഫക്കെട്ട് എന്നിവ മാറാൻ മികച്ച പ്രതിവിധിയാണ് പനിക്കൂർക്ക. പ്രായമായവർക്കുണ്ടാകുന്ന വയറിലെ അൾസറിനും ദഹന പ്രശ്നങ്ങൾക്കും ഇതിന്റെ സത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി വേണ്ടത് തേനാണ്. തൊണ്ട വരണ്ടു പോകുന്നതിനും കഫക്കെട്ടിനുമൊക്കെ പരിഹാരം നൽകാൻ തേനിനാകും. ഇത് തയ്യാറാക്കാനായിട്ട് ഈ പനിക്കൂർക്ക ഒന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ട് സ്റ്റവിൽ ഒരു ചെറിയ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പനിക്കൂർക്കയില ഇതുപോലെ വെച്ച് കൊടുക്കാം. ഒരു 6-7 പനിക്കൂർക്കയിലയാണ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. ഇതിന്റെ ഒരു സൈഡ് ഒന്ന് നന്നായി വാടി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സൈഡ് നമുക്ക് മറച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഇതുപോലെ വാട്ടിയെടുക്കാനായിട്ട്. ഒരുപാട് തീയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ ഇവിടെ നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. അപ്പൊ നമുക്കിവിടെ ആവശ്യത്തിനുള്ള പനിക്കൂർക്ക കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഒരു തുണിയിൽ വെച്ച് കൊടുത്ത് പിഴിഞ്ഞെടുക്കണം. അതിനായിട്ട് ഇവിടെ ഒരു തുണി എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു ബൗളിന്റെ പുറത്തായിട്ട്. ഇനി നമുക്കിത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. വാട്ടിയത് കൊണ്ട് തന്നെ നന്നായിട്ട് നീരൊക്കെ ഇതിൽ നിന്ന് പോരും. ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിലാണ് നമുക്ക് ഇവിടെ നീര് കിട്ടുക. കണ്ടില്ലേ, നമുക്ക് വളരെ എളുപ്പത്തിൽ നീര് കിട്ടുന്നുണ്ട്. ഇതുപോലൊരു തുണിയൊക്കെ വെച്ച് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഇതിന്റെ നീരെടുക്കാനായിട്ട് സാധിക്കും. ഒരു നേരമൊക്കെ കൊടുക്കാൻ പാകത്തിനുള്ള അളവിൽ നമുക്ക് നീര് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെയാണ് ഇല ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് തേൻ ആഡ് ചെയ്യണം. ഒരു ചെറിയ സ്പൂണിൽ തേൻ എടുക്കുന്നുണ്ട്. ഇത് ഒരു നേരം കഴിക്കാൻ മാത്രമുള്ള ഒരു അളവാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മാത്രമാണ് ഇതിനകത്ത് ഉണ്ടാവുകയുള്ളൂ. ഫ്രഷ് ആയിട്ട് തന്നെ ഇത് തയ്യാറാക്കി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുട്ടികൾക്ക് പനിയും ചുമയും ഒക്കെ വരുമ്പോൾ കൊടുക്കാൻ സാധിക്കുന്ന ഒരു ഒറ്റമൂലിയാണിത്. അപ്പം നിങ്ങളിത് എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മരുന്ന് കഴിക്കാൻ ബുദ്ധിമുട്ടുന്ന കുട്ടികൾ പോലും ഇത് കഴിക്കും. ഈ മരുന്ന് ഇതുപോലെ ഒരു സ്പൂൺ അളവിലാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ ആയിട്ട് ഇതുപോലെ 2 സ്പൂൺ അളവിൽ 2 നേരം വെച്ചാണ് കൊടുക്കേണ്ടത്. ഇതിന് വേറെ ഒരു ചുവ വ്യത്യാസവും ഉണ്ടാവില്ല. തേനൊക്കെ ഒഴിച്ചത് കൊണ്ട് തന്നെ നല്ലൊരു മധുരമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ കുട്ടികൾ വളരെ പെട്ടെന്ന് കഴിക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒറ്റമൂലി ഒന്ന് കുട്ടികൾക്ക് കൊടുത്തു നോക്കുക. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.